നമ്മളിപ്പോൾ ചേരാനല്ലൂരുള്ള ബേഡ്സ് എക്സോട്ടിക് പാർക്കിലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ബേഡ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ മേത്തും നമ്മുടെ കയ്യിലൊക്കെ വന്ന് ഇതുങ്ങളിരിക്കും. നമുക്ക് ബേഡ്സിന് തീറ്റ കൊടുക്കുകയും എല്ലാം ചെയ്യാം. അതേപോലെ തന്നെ ബേഡ്സ് എല്ലാം നമ്മുടെ കയ്യിലും മേത്തും എല്ലാം വന്നിരുന്ന് നമ്മളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. പാർക്കിങ്ങിന് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്ന് 150 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മളോട് അവർ ഹാൻഡ് വാഷ് ചെയ്യാൻ പറയും. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ പുറത്തുനിന്നെല്ലാം വരുന്നത് കൊണ്ട് ബേഡ്സിന് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ ഒരു മുൻകരുതലായിട്ടാണ് അവരിത് ചെയ്യിക്കുന്നത്. കൈയൊക്കെ കഴുകി ഒരു വലിയ ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിനെ 3ആയി ഭാഗിച്ച് 3 തരത്തിലാണ് ഇവിടെ പക്ഷികളെ നമുക്ക് കാണിച്ചു തരുന്നത്. അതിൽ ആദ്യത്തേതിൽ ചെറിയ പക്ഷികളും രണ്ടാമത്തേതിൽ അല്പം വലിയ മക്കാവോ ഇനത്തിൽപ്പെട്ട പക്ഷികളെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്നാമതായി കാണുന്ന ഹാളിൽ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭീകര ഐറ്റമാണ്. പിന്നെ നമ്മളിവിടെ കൂടെ നടക്കുമ്പോൾ നമ്മൾ എപ്പോഴും മുകളിലേക്ക് മാത്രം നോക്കാതെ ഇടയ്ക്ക് താഴേക്ക് കൂടെ നോക്കി നടക്കുന്നത് നല്ലതായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ നടക്കുന്ന വഴികളിലെല്ലാം ചെറിയ ചെറിയ പക്ഷികളുണ്ടാവും. അപ്പോൾ അവയെല്ലാം ചവിട്ടാതെ നമുക്ക് ശ്രദ്ധിച്ച് നടക്കാം. നമ്മൾ ഹോളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഓരോ പാത്രത്തിലായി ഇവർ തീറ്റകൾ തരും. ആ തീറ്റ കണ്ടിട്ട് കിളികൾ നമ്മുടെ അടുത്തേക്കെല്ലാം വരുന്നതാണ്. നമ്മൾ ചെല്ലുന്നതിന് മുൻപേ തന്നെ ഇവരെ കിളികൾക്കെല്ലാം ഓൾറെഡി തീറ്റ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്തെല്ലാം കിളികൾ നമ്മുടെ അടുത്തേക്ക് വരാൻ ഭയങ്കര താമസമായിരിക്കും. ഇവിടെ ഒരാൾ കുളി കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കൊടുത്ത് നോക്കാം. കാര്യമായിട്ട് പാത്രമൊക്കെ ചവിട്ടി പിടിച്ചൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരിക്കും ഇത്. ഇവിടെ വന്ന ബേഡ്സിനെ കാണാനും ബേഡ്സിന് തീറ്റ കൊടുക്കാനൊക്കെ അവർക്കൊരു കൗതുകമുള്ള കാഴ്ചയായിരിക്കും. അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇങ്ങനെ നമ്മൾ നിർബന്ധിച്ചാൽ മാത്രമേ ഇവർ കഴിക്കത്തുള്ളൂ. നമ്മുടെ കൂടെയുള്ള അരുൺപുർ പറഞ്ഞപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് കൈ എടുക്കുമ്പോൾ അവർ പേടിക്കുകയും അതുപോലെ തന്നെ നമ്മൾ സ്പർശിക്കാനായിട്ട് ചെല്ലുമ്പോൾ അവർ ഇത്തിരി അകന്ന് മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം പക്ഷികളെ മാക്സിമം സ്പർശിക്കാതെയൊക്കെ ശ്രദ്ധിക്കുക. ഇതേപോലെ ഇവർ നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ ഇവർ തീറ്റ ചെയ്യാനായിട്ട് നമ്മുടെ പാത്രത്തിൽ വരും. നമ്മളിവിടെ വരുമ്പോൾ ഇവിടുത്തെ ബേഡ്സ് എല്ലാം നമ്മുടെ മേത്തും കയ്യിലൊക്കെ വന്നിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളതൊക്കെ പ്രതീക്ഷിച്ച് വേണം വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുൾ കൈയുള്ള ഡ്രസ്സുകൾ ധരിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ലേഡീസൊക്കെ വരുവാണെങ്കിൽ ചെറിയ കമ്മൽ അതേപോലത്തെ ഓർണമെൻറ്റ്സ് എല്ലാം ഊരി വെച്ചിട്ട് അകത്തേക്ക് കയറുന്നതായിരിക്കും നല്ലത്. മറ്റൊന്നുമല്ല, നമ്മുടെ മേത്തൊക്കെ ഇവർ പറന്ന് നടക്കുകയൊക്കെ ചെയ്യാൻ നേരത്ത് ചെറിയ സാധനങ്ങളൊക്കെ ഇവർ കൊത്തിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത ഹോളിലേക്ക് എത്തി. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് മക്കാവോ ഇനത്തിൽപ്പെട്ട വലിയ ഇനം പക്ഷികളെയാണ്. ഇവിടെയും പക്ഷികൾ നമ്മുടെ മേത്തും കയ്യിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. പക്ഷേ ആദ്യമേ പറഞ്ഞതുപോലെ ഇവിടെ കൈയൊക്കെ കഴുകിയാണ് അകത്തേക്ക് കയറ്റുന്നത്. അത് പക്ഷികളുടെ സുരക്ഷയ്ക്കും അവയ്ക്ക് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലായിട്ടാണ്. അതുകൊണ്ട് തന്നെ അധിക സമയം നമ്മുടെ കയ്യിൽ ഇവരെ പക്ഷികളെ തരുന്നില്ല. എങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള സൗകര്യം അവർ ചെയ്യുന്നുണ്ട്. അതുവരെ നമുക്ക് ചുരുങ്ങിയ സമയം പക്ഷികളെ നമ്മുടെ കയ്യിലേക്ക് തരുന്നുണ്ട്.
മക്കാവ് ഇനത്തിൽപ്പെട്ട പക്ഷികൾ ഇവിടെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അവയെ കണ്ടതിന് ശേഷം നമുക്ക് മൂന്നാമത്തെ ഹാളിലേക്ക് പ്രവേശിക്കാം. ഇവിടെയുള്ളത് 2 ഭീകരന്മാരാണ്. കാഴ്ചയിൽ വളരെ പേടിയൊക്കെ തോന്നുമെങ്കിലും ഇവർ വെറും പാവങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ കയ്യിലെടുക്കാനൊക്കെ ഇവിടെ പറ്റുന്നതാണ്. ഇവിടെ ചില്ലുകൂട്ടിലാണ് ഇവർ ഇട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു മൺചട്ടിയിൽ കുറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്ക സമയത്തും ഇവർ ഈ മൺചട്ടിയുടെ അടിയിലായിരിക്കും വന്ന് കിടക്കുക. അത് മറ്റൊന്നും കൊണ്ടല്ല, മൺചട്ടിയിൽ നിന്നുള്ള തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവരെ ഏത് സമയത്തും ഇതിൻ്റെ അടിയിൽ വന്ന് കിടക്കുന്നത്. നല്ല സോഫ്റ്റാണ്. ആശങ്കകൾ നടക്കുന്നുണ്ട്. പാമ്പ് പറക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കെന്നാലും കൈവറയില്ല. പക്ഷേ പുള്ളി മൈൻഡിലാണ് ക്യാമറയ്ക്ക് ബസ് കിട്ടുവാണ്. ഇടുക മോനേട്ടാ മൂക്കിനാടി കിട്ടും. അതൊക്കെ എന്നിട്ട് പേടിപ്പിക്കില്ലട്ടാ. അത്യാവശ്യം ബലമൊക്കെ ഉണ്ട് പുള്ളി. നമുക്ക് കാണുമ്പോൾ ഇതൊക്കെയാണെന്ന് തോന്നിയാലും പുള്ളി നല്ല ബലത്തിലൊക്കെയാണ് പിടിച്ച് കയറുന്നത്. ചെക്കരുത്, ഞെക്കിയ പാമ്പ് പിടിച്ച് കടിക്കുന്നത്. നമുക്കിവിടെ പാമ്പിനെ കയ്യിലെടുക്കാൻ പറ്റുന്നതാണ്. കൊച്ചുകുട്ടികൾ പോലും ഇവിടെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാമ്പിനെ ഒരിക്കലും നമ്മുടെ ഫേസിന് നേരെ കൊണ്ടുവരരുത്. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അവ നമ്മളെ കടിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇതൊരു അപകടം പിടിച്ച സംഭവമായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം മാത്രമേ നമ്മുടെ കയ്യിൽ ഇതിനെ തരുന്നുള്ളൂ. നമ്മളിവിടെ പ്രവേശിക്കുന്നിടത്ത് 250 രൂപയുടെ ടിക്കറ്റാണ് എടുത്തത്. നമുക്കിവിടെ പാമ്പിനെ കയ്യിലെടുക്കണമെങ്കിൽ ഇവിടെ അഡീഷണലായിട്ട് ചാർജ് ഈടാക്കുന്നതാണ്. ഇവിടെ 2 പാമ്പുകളാണുള്ളത്. അതിൽ ഓരോന്നിനെയും നമുക്ക് കയ്യിലെടുക്കാം. അങ്ങനെ എടുക്കണമെങ്കിൽ ഓരോ പാമ്പിനും 100 രൂപ വെച്ച് നമ്മൾ അഡീഷണലായിട്ട് ഒരു ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഇത് ഇവർ എങ്ങും പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ എത്തി നമുക്ക് പാമ്പിനെ കയ്യിലെടുക്കണമെന്ന് പറയുമ്പോഴാണ് നമ്മളോട് ഇവർ ഈ കാര്യം പറയുന്നത്. ചിലരൊക്കെ അതിൻ്റെ പേരിൽ ഇവിടെ തർക്കിക്കുന്നതൊക്കെ കണ്ടിരുന്നു. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിവിടെ ഭക്ഷണം കഴിക്കാനായി ഒരു റെസ്റ്റോറൻറ്റ് വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ജ്യൂസുകളും മൊജിറ്റോസും എല്ലാം അവൈലബിൾ ആണ്. അത്യാവശ്യം നമുക്കിരുന്ന് കഴിക്കാനുള്ള സ്പേസോടുകൂടി തന്നെയാണ് ഇവർ ഈ റെസ്റ്റോറൻറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫാമിലിയോടൊപ്പം വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ എക്സോട്ടിക് ബേർഡ് പാർക്ക്.